ഞാൻ ഉണ്ടാക്കുന്നത് തന്തൂരി ചിക്കനാണ്. ഇത് മൈക്രോവേവ് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ആദ്യമായി നന്നായി ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ച ചിക്കനിൽ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 3 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഇവയെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കവർ ചെയ്ത് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കുക. സെക്കൻഡ് മാരിനേഷന് വേണ്ടി 2 ടേബിൾ സ്പൂൺ തന്തൂരി മസാല, 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2.5 ടേബിൾ സ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത മസാല ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കവർ ചെയ്ത് 4 to 5 hours റെഫ്രിജറേറ്ററിൽ വയ്ക്കുക. 4 മണിക്കൂറിന് ശേഷം മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഓവനിൽ വയ്ക്കുന്നതിന് വേണ്ടി ഒരു ഗ്ലാസ് ട്രേയിലേക്ക് മാറ്റുക. ചിക്കനിൽ അല്പം ഓയിൽ അപ്ലൈ ചെയ്യുക. ഓവൻ 200 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യുക. പ്രീഹീറ്റ് ചെയ്ത ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ 180 ഡിഗ്രിയിൽ 25 to 30 മിനിറ്റ് ബേക്ക് ചെയ്യുക. ഇപ്പോൾ ചിക്കൻ നന്നായി ബേക്ക് ആയിട്ടുണ്ട്. അല്പം ഓയിൽ ബ്രഷ് ചെയ്ത ശേഷം ഗ്രിൽ മോഡിൽ 5 മിനിറ്റ് വയ്ക്കുക. നല്ലൊരു ബ്രൗൺ കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു തന്തൂരി ചിക്കൻ റെസിപ്പിയാണിത്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.